നമസ്കാരം. വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സന്ദർശകരെ മാടിവിളിച്ച് കാഞ്ഞിരപ്പുഴ. കോട്ടോപ്പാടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ഷൊർണൂർ MLA PK ശശി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രാധ ടീച്ചർ ഭീമനാട് പര്യടനം നടത്തി. വെട്ടത്തൂർ കോവിഡ് നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ. പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വീട്ടുടമ ചേറമ്പാടത്ത് അലി. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് LDF. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 49 പത്രികകൾ പിൻവലിച്ചു. കോട്ടോപ്പാടത്ത് പോസിറ്റിവിറ്റി നിരക്ക് കുറയുന്നു. വാർത്തകൾ വിശദമായി. സന്ദർശകരെ മാടിവിളിച്ച് കാഞ്ഞിരപ്പുഴ. ലോക്ഡൌണിന് ശേഷം കാഞ്ഞിരപ്പുഴ ഉദ്യാനം തുറന്നപ്പോൾ കാണാനെത്തിയത് നിരവധി പേർ. കോവിഡ് നിബന്ധനകൾ പാലിച്ച് കാഞ്ഞിരപ്പുഴ ഉദ്യാനം തുറന്നപ്പോൾ നിരവധി സന്ദർശകരാണ് ഉദ്യാനം കാണാൻ എത്തിയത്. കഴിഞ്ഞ മാസമാണ് ഉദ്യാനം സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. കോവിഡ് കാലത്തിന് ശേഷം മനസ്സണിപ്പിക്കുന്ന കാഴ്ചകളായി ഇന്നും കാഞ്ഞിരപ്പുഴ നിലനിൽക്കുന്നു. നമ്മളെ കൂട്ടുകാരായിട്ട് കാണാനും ആരായിട്ട് വന്നാലും ഒരിക്കലും മടിപ്പിക്കാത്ത കാഴ്ചകളായിട്ട് കാഞ്ഞിരപ്പുഴയ്ക്ക് തന്നെ വരാം. ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ആകെ പോവും, അത്രേ ഉള്ളൂ. ഒന്ന് ചില്ലാവുക. അതേപോലെ ഇത്ര ദിവസം വീട്ടിൽ വെറുതെ ഇരുന്നതല്ലേ, ഒന്ന് ഇറങ്ങുക കാണുക, മനസ്സിനൊരു കുളിർമ കിട്ടും. ആ കോവിഡിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആൾക്കാരൊക്കെ ഉണ്ട്. പഴയതൊക്കെ പോലെ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാം പഴയതുപോലെയൊക്കെ തന്നെ ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളൊന്നുമില്ല. തുടക്കത്തിൽ ആളുകൾ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ കാഞ്ഞിരപ്പുഴ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. കുട്ടികൾക്ക് കളിക്കാനായി പുതിയ കളി ഉപകരണങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഡാമിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഡാമിൻ്റെ ഒരു വശത്തേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല. ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ സന്ദർശകർ എത്തുന്നതെന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇപ്പോൾ കോവിഡിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഈ ശനി ഞായറുകളൊക്കെ അത്യാവശ്യം ആളുകൾ തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വൈകുന്നേരങ്ങളിലും മറ്റു കുട്ടികൾക്കുള്ള കുട്ടികൾക്കും മറ്റുള്ള വലിയവർക്കുള്ള സ്കൂൾ ബോട്ടുകളും മറ്റും കാര്യങ്ങളും പടൽ ബോട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കോവിഡിന് ശേഷമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഗാർഡൻ സന്ദർശിക്കാൻ വരുന്നത്. കാരണം എല്ലാവരും വീട്ടിൽ അടച്ചുറപ്പിൽ കഴിഞ്ഞ കാരണമുണ്ട്. ഒരു ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ് ഈ പാർക്ക് തുടങ്ങിയ ഈ ഉദ്യാനങ്ങളൊക്കെ സന്ദർശിക്കാൻ വരുന്നത്. ഈ കാഞ്ഞിരപ്പുഴ ടൂറിസം സെൻ്റർ ഇപ്പോൾ ഒക്ടോബർ 10 മുതലിപ്പോൾ 14 വീണ്ടും പഴയ ഓപ്പണായി. പക്ഷേ ഒരു ഈ ഒക്ടോബർ നവംബറോട് കൂടിയാണ് നല്ല തിരക്ക് തുടങ്ങിയത്. നവംബർ ഡിസംബർ നവംബർ സ്റ്റാർട്ടിങ് മുതൽ തന്നെ അത്യാവശ്യം നല്ല തിരക്കായി. അത് ഏകദേശം ഒരു മണി വരെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. ഒരു 4 കഴിഞ്ഞതിന് ശേഷമാണ് അത്യാവശ്യം നല്ല ശനി ഞായറൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ്. ശനി ഞായർ ഇന്നത്തെ ദിവസം പുതിയ തിരക്ക് കമ്മിയാണ്. എന്നാൽ ചിറക്കൽപ്പാടിയിൽ നിന്നും കാഞ്ഞിരപ്പുഴ വരെ റോഡ് പണി നടക്കുന്നതിനാൽ വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ ഉദ്യാനം കാണാൻ എത്തുന്നത്. എന്നാലും വരും ദിവസങ്ങളിൽ കാഞ്ഞിരപ്പുഴയുടെ മനോഹാരിത ആസ്വദിക്കുവാൻ നിരവധി പേർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കോട്ടോപ്പാടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ഷൊർണൂർ MLA PK ശശി നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോട്ടോപ്പാടം പഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ഷൊർണൂർ MLA PK ശശി നിർവഹിച്ചു. ഇന്ന് നാം ഭയപ്പെട്ട നാടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോലും പതറാതെ, ഒരൽപ്പം പോലും പതറിച്ചയില്ലാതെ കേരളത്തിലെ 3.5 കോടി വരുന്ന മനുഷ്യന്റെ ആത്മവിശ്വാസത്തെ, അവന്റെ ഇച്ഛാശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിസന്ധിയെ നാം മറികടക്കുക തന്നെ ചെയ്യുമെന്ന് പറയാൻ ഒരു ഘട്ടത്തിൽ വീടുപോകുമായിരുന്ന സമൂഹമാണ് കേരളത്തിന്റെ സമൂഹം. ഈ പ്രളയത്തിൽപ്പെട്ട് അങ്ങനെ വീടുപോകുമായിരുന്ന കേരളീയ സമൂഹത്തിന്റെ, കേരളത്തിലെ 3.5 കോടി വരുന്ന മനുഷ്യന്റെ കൈപിടിച്ച് അവനെ വീടാതെ അവനെ നിവർന്നു വിൽക്കാൻ പ്രാപ്തി കൊടുത്ത ഗവൺമെന്റാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവർണർ. CPM ഏരിയ സെക്രട്ടറി UT രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ സംസാരിച്ചു. ഏരിയ സെന്റർ അംഗം മനു മോഹൻ അധ്യക്ഷനായ പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാമചന്ദ്രൻ നായർ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം മനോജ് നന്ദിയും പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അലനല്ലൂർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി രാധ ടീച്ചർ ഭീമനാട് പര്യടനം നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അലനല്ലൂർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥി രാധ ടീച്ചർ ഭീമനാട് പര്യടനം നടത്തി. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 5 വർഷക്കാലം അലനല്ലൂർ ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എനിക്ക് ജനങ്ങളെ സേവിക്കാനും വികസനം നാടുകളിൽ എത്തിക്കാനും ഒരു സന്ദർഭം കൈവന്നു. അതുകൊണ്ട് തന്നെ
നമ്മളാൽ കഴിയാവുന്ന എല്ലാ വികസനങ്ങളും എന്ന് പറയുന്നില്ല, കഴിയാവുന്ന വികസനങ്ങൾ ഓരോ വാർഡുകളിലും എത്തിച്ചു. അതുപോലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വികസനം. ഐ എൻ എൽ പ്രതിനിധി അബ്ദുൾ റഫീഖ് അരിയക്കുണ്ട് മുഖ്യ പ്രഭാഷണം നടത്തി. ഞങ്ങളോടൊപ്പം ശ്രമിക്കുന്ന എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഹൃദയാധ്യാനങ്ങളിൽ ഒരായിരം വട്ടം മണയിട്ടുന്ന കാര്യമാണ്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാനിവിടെ അധികാരമെടുത്തതിനു ശേഷം രണ്ടു വർഷത്തോളം ഉമ്മൻചാണ്ടി തടഞ്ഞുവച്ച ആ ാളുകളുടെയും വീടുകളിലേക്ക് 10,000 രൂപയായി അവരുടെ വീടുകളിലേക്ക് എത്തിച്ചപ്പോ ആ പെൻഷൻ തുക വാങ്ങിയിട്ട് ആ നോട്ടിങ്ങനെ കൈ പിടിച്ചിട്ട് പാവപ്പെട്ട ആളുകൾ ആദ്യം ചിരിക്കുമ്പോ അവരുടെ പള്ളിന്റെ മോണ കണ്ടത് ഫോട്ടോ കണ്ടപ്പോ എനിക്ക് വല്ലാതെ സന്തോഷം തോന്നി എന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ലോക്കൽ കമ്മിറ്റി അംഗം സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കോട്ടപ്പാടം CEPM LC സെക്രട്ടറി രാമചന്ദ്രൻ നായർ, CPI നേതാവ് രവി അലനല്ലൂർ, അലനല്ലൂർ ലോക്കൽ സെക്രട്ടറി ടോണി, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി മുഹമ്മദ് അലി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, വെട്ടത്തൂർ കോവിഡ് നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ. പഞ്ചായത്തിൽ നിലവിൽ 24 ആക്റ്റീവ് കേസുകൾ മാത്രം. വെട്ടത്തൂരിൽ കോവിഡ് നിയന്ത്രണ വിധേയമെന്ന് അധികൃതർ പറഞ്ഞു. വെട്ടത്തൂരിൽ ഇതുവരെ സ്ഥിരീകരിച്ചത് 250-ൽ അധികം കേസുകളാണ്. 4 പേർ ഇതിനോടകം പഞ്ചായത്തിൽ മരണപ്പെട്ടു. നിലവിൽ ഇപ്പോൾ 24 ആക്റ്റീവ് കേസുകൾ മാത്രമേ പഞ്ചായത്തിലുള്ളൂ. ഇതിൽ 12 പേർ ഹോം ഐസൊലേഷനിലും 12 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിലുമാണ്. 9, 13, 15 എന്നീ വാർഡുകളിലാണ് കൂടുതൽ കേസുകളും സ്ഥിരീകരിച്ചത്. പഞ്ചായത്തിൽ നിലവിൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ ഒന്നുമില്ല. പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വീട്ടുടമ ചേറമ്പാടത്ത് അലി വിഷൻ ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് അലിയുടെ വീട്ടിൽ മോഷണം നടന്നത്. 9,000 ഉം 30,000 രൂപയുമാണ് പ്രതികൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഭീമനാട് സ്കൂൾ പട്ടിക്ക് സമീപം നടന്ന മോഷണത്തിൽ പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വീട്ടുടമ ചേറമ്പാടത്ത് അലി വിഷൻ ന്യൂസിനോട് പറഞ്ഞു. 9 പവൻ സ്വർണവും 30,000 രൂപയും പ്രതികൾ മോഷ്ടിച്ചു കടന്നു കളയുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എന്നാൽ അന്വേഷണം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസിന് പ്രതികളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ലഭിച്ചിരുന്നു. തുടർന്ന് SI അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു, അവർ വിവരങ്ങളൊക്കെ പറഞ്ഞു. പ്രതികളെ പിടിച്ചു പറഞ്ഞു. പിന്നെ പൈസ കുറച്ച് പോയ പൈസ കുറച്ച് എന്തൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, ബാക്കി പൈസ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ സ്വർണം കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള സ്വർണ്ണം വിറ്റ സ്വർണ്ണമൊക്കെ കിട്ടുന്ന പറഞ്ഞു. പോലീസുകാരുടെ കഴിവുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പിടിക്കാൻ കഴിഞ്ഞത്, അതിൽ വളരെ സന്തോഷമുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടും മണ്ണാർക്കാട്. ശക്തമായ മത്സരത്തിനൊരുങ്ങി ഇടതുമുന്നണി. മണ്ണാർക്കാടിൽ ശക്തമായ മത്സരത്തിനൊരുങ്ങി ഇടതുമുന്നണി. കഴിഞ്ഞ തവണ കുറഞ്ഞ സീറ്റുകൾക്കാണ് LDFന് മുനിസിപ്പാലിറ്റി ഭരണം നഷ്ടമായത്. എന്നാൽ ഇത്തവണ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും ശുഭപ്രതീക്ഷയോടെയുമാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ഏരിയ സെക്രട്ടറി UT രാമകൃഷ്ണൻ പറഞ്ഞു. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ 29 മണ്ഡലങ്ങളാണ്, 29 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലവിൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ലീഗിന്റെ ചെയർപേഴ്സണാണ്. കഴിഞ്ഞ 5 വർഷത്തെ ഭരണം എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വളരെ നല്ല രീതിയിലാണ് വികസന പ്രവർത്തനം നടന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലുള്ള പ്രദേശങ്ങളിൽ. എന്നാൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ വളരെ സ്വജനപക്ഷപാതപരമായ അഴിമതി നിറഞ്ഞതായിട്ടുള്ള ഭരണമാണ് ചെയർപേഴ്സണിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തി. അതിനെതിരായിട്ടുള്ള സ്വജനപക്ഷപാതത്തിനും വികസനം മുടിപ്പിനെതിരായിട്ട് വലിയ ജനവിഭാഗങ്ങൾ ഒന്നിച്ചടി നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് കൂടെ നിന്നുകൊണ്ട് അതിനെതിരായിട്ട് വലിയൊരു മനോഭാവം വളർന്നു വരികയും ആ മനോഭാവവും ആ പ്രതിഷേധവും ഏറ്റെടുത്തുകൊണ്ട് അടുത്ത ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള നല്ല സഹായസഹകരണങ്ങളാണ് വലിയ ജനവിഭാഗങ്ങൾ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അനുഭവവും നല്ല രീതിയിലുള്ള സഹകരണങ്ങളും മതേതര കാഴ്ചപ്പാടോടെ തന്നെ വികസന കാഴ്ചപ്പാടോ തന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ജനവിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ ഉത്തമ നല്ല ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷത്തിനകത്ത് വേണ്ടി തെരഞ്ഞെടുപ്പ്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 49 പത്രികകൾ പിൻവലിച്ചു. ഇതോടെ പഞ്ചായത്തിൽ 79 പേർ ഇത്തവണ ജനവിധി തേടും. ഇതിൽ 50% വനിതകളാണ്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 49 പത്രികകൾ പിൻവലിച്ചു. ഇതോടെ പഞ്ചായത്തിൽ 79 പേർ ഇത്തവണ ജനവിധി തേടും. ഇതിൽ 50% വനിതകളാണ്. 37 വനിതകളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്.
പഞ്ചായത്തിൽ ആകെ 128 പത്രികകളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ അതിൽ ഒന്നും തന്നെ തള്ളിയിരുന്നില്ല. ഇത്തവണ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് 22 വാർഡിലാണ്. 7 പേരാണ് 22 വാർഡിൽ ഇത്തവണ ജനവിധി തേടുന്നത്. അതേസമയം ഏറ്റവും കുറഞ്ഞ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് 20 വാർഡിലാണ്. വാർഡിൽ 2 സ്ഥാനാർത്ഥികൾ മാത്രമേ മത്സരരംഗത്തുള്ളൂ. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കോട്ടോപ്പാടത്ത് പോസിറ്റിവിറ്റി നിരക്ക് കുറയുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ വിഷൻ ന്യൂസിനോട് പറഞ്ഞു. കോട്ടപ്പാടത്തെ പോസിറ്റിവിറ്റി നിരക്ക് കുറയുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും കോട്ടപ്പാടം പ്രദേശത്തെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ ഇതുവരെ സ്ഥിരീകരിച്ചത് വളരെ കുറഞ്ഞ ശതമാനമാണെന്നും കോട്ടപ്പാടം ഹെൽത്ത് ഓഫീസർ ഡോക്ടർ അബ്ദുൾ കലളി പറഞ്ഞു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കോട്ടപ്പാടം രണ്ടാഴ്ചകളിൽ വീക്കിലി ആദ്യമൊക്കെ വൺസ് ആയിരുന്നു, ഇന്നിപ്പോൾ ട്വൈസ് വീക്കിലി 2 പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പണ്ടൊക്കെ ഒരു 50 കേസ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 4-5 പോസിറ്റീവ് ആയിരുന്നത്, ഇന്ന് 100 ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 മാത്രമേ പോസിറ്റീവ് കിട്ടുന്നുള്ളൂ. പോസിറ്റിവിറ്റി റേറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ 20 കോവിഡ് പോസിറ്റീവ് പേഷ്യൻ്റ് ഉണ്ട് ഹോം കെയറിലും അതേപോലെ തന്നെ സിഎഫ്എൽസിലുമായിട്ട്. പക്ഷേ പോസിറ്റീവ് റേറ്റ് കുറയുന്നുണ്ട്, അതിൻ്റെ കോവിഡിൻ്റെ തീവ്രത കുറഞ്ഞുവരുന്ന ലക്ഷണമായിട്ടാണ് മൊത്തത്തിൽ കാണുന്നത്. കോവിഡിൻ്റെ ആ വ്യാപനം കുറയുന്നുണ്ട്, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോസിറ്റീവായ ആളെ ഒരാഴ്ച കൊണ്ട് തന്നെ നെഗറ്റീവായി മാറുന്ന ഒരു സിറ്റുവേഷനാണ്. നമുക്ക് ഒരു പാനിക്കാകേണ്ട ആവശ്യം ഒന്നും കോട്ടപ്പാടത്ത് ഇല്ല. ഇവിടെ പോപ്പുലേഷൻ വൈസിൽ ഒക്കെ ഒരു വലിയ പഞ്ചായത്താണത്, 22 വാർഡുണ്ട്, അതായത് 10-55,000 പോപ്പുലേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാപനം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള അപേക്ഷിച്ച് നമുക്ക് വ്യാപനം വളരെ കുറവാണ്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും എന്നാൽ ഇലക്ഷൻ സമയമായതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സാമൂഹിക അകലം പാലിക്കണമെന്നും മാസ്കുകൾ കൃത്യമായി ധരിക്കണമെന്നും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ജോർജ് വർഗീസ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു. നമുക്ക് ഏറ്റവും കൂടുതൽ കേസുകൾ കണ്ടുവരുന്നത് 14 വാർഡിലാണ്, അതേപോലെ തന്നെ കോട്ടപ്പാടം പഞ്ചായത്തിൻ്റെ 5 വാർഡിലാണ്. പക്ഷേ ഒരു സ്ഥലത്ത് ഒന്നിച്ച് ഒരുപാട് പേർക്ക് രോഗം വരുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഒരു പോസിറ്റീവ് കേസിൻ്റെ തുടർച്ചയായിട്ട് ഒരു വീട്ടിൽ തന്നെ മറ്റുള്ളവർക്ക് രോഗം വരുന്നതാണ് കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ജനങ്ങളുടെ ഇടയിൽ കുറച്ചും കൂടി ഒരു ജാഗ്രത ഈ ഒരു അവസരത്തിൽ വേണം. നമുക്കറിയാം സാമൂഹ്യ അകലം, മാസ്ക്, സാനിറ്റൈസർ അല്ലെങ്കിൽ ഹാൻഡ് വാഷ്, ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രമുഖമായ അല്ലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ, അതായത് സാനിറ്റൈസർ, മാസ്ക്, അതേപോലെ തന്നെ സോഷ്യൽ ഡിസ്റ്റൻസ്, SMS എന്ന് പറയുന്ന ആ മുദ്രാവാക്യം കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ രോഗത്തെ ദൂരെ നിർത്താം. ആരോഗ്യ പ്രവർത്തകരൊക്കെ കവചം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ ധാരാളം ആരോഗ്യ പ്രവർത്തകർ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുമെങ്കിൽ പോലും അവർക്കൊക്കെ രോഗം വരാൻ ഉള്ള സാധ്യത അല്ലെങ്കിൽ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ പ്രധാന കാരണവും ഈ തരത്തിലുള്ള കൃത്യമായ SMS പാലിക്കുക എന്നുള്ളതായ, അതുപോലെ ഇലക്ഷൻ വോട്ടിംഗ് സമയത്തൊക്കെ തന്നെ നമ്മൾ കൂടുതൽ പുറത്തിറങ്ങേണ്ട ഒരു അവസരം വരുന്നതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ജാഗ്രത കൂട്ടുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും ഈ രോഗം വരില്ല എന്നുള്ളത് സുനിശ്ചിതമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സന്ദർശകരെ മാടി വിളിച്ച് കാഞ്ഞിരപ്പുഴ. കോട്ടോപ്പാടം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ഷൊർണൂർ MLA PK ശശി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രാധ ടീച്ചർ ഭീമനാട് പര്യടനം നടത്തി. വെട്ടത്തൂർ കോവിഡ് നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ. പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വീട്ടുടമ ചേറമ്പാടത്ത് അലി. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് LDF. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 49 പത്രികകൾ പിൻവലിച്ചു. കോട്ടോപ്പാടത്ത് പോസിറ്റിവിറ്റി നിരക്ക് കുറയുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.